നമസ്കാരം, ടെക് ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് രണ്ടാം തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ തിയേറ്ററുകളിലെ സിനിമാ പ്രദർശനം പ്രതിസന്ധിയിലായിരിക്കെ സ്വതന്ത്ര ഒ ടി ടി എന്ന ആശയവുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു സംസ്ഥാന സർക്കാർ സ്വന്തമായി ഒ ടി ടി സംവിധാനം കൊണ്ടുവരുന്നത്. 5 കോടി രൂപ മുതൽ മുടക്കുമുതലുള്ള പദ്ധതിയുടെ റിപ്പോർട്ട് KSFDC ഇന്ന് സർക്കാരിന് സമർപ്പിക്കും. അംഗീകാരം ലഭിച്ചാൽ വിശദ പദ്ധതി രേഖ തയ്യാറാക്കും. സിനിമകൾ നിർമ്മാതാക്കളിൽ നിന്നും പൂർണ്ണമായും വില കൊടുത്തു വാങ്ങുന്നതിനു പകരം പ്രദർശനത്തിന് നിശ്ചിത ശതമാനം കണക്കാക്കിയാവും സർക്കാർ ഒ ടി ടിയിൽ നിർമ്മാതാക്കൾക്ക് പങ്കുവയ്ക്കുക. ഒ ടി ടിയിലെ സിനിമാ കാഴ്ചക്കാരുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും നിർമ്മാതാക്കൾക്ക് പണം നൽകുക. ഇത് വമ്പർ ഒ ടി ടി മുന്നോട്ട് വെക്കുന്ന പേപ്പർ വ്യൂ സംവിധാനത്തിന് സമാനമാണ്. സിനിമകൾ പുറത്തിറങ്ങി അതിവേഗം തന്നെ ടെലഗ്രാം അടക്കമുള്ള ആപ്പുകളിലൂടെ വ്യാജ പതിപ്പുകൾ പുറത്തിറങ്ങുന്നതിനാൽ ഒ ടി ടി വഴിയുള്ള മലയാള സിനിമാ കാഴ്ചക്കാർ വളരെ കുറവാണെന്നാണ് മുൻകാല അനുഭവം. പുതിയ തീരുമാനത്തിൽ നിർമ്മാതാക്കളുടെ നിലപാടായിരിക്കും നിർണായകം. തിയേറ്ററുകൾ പ്രദർശിപ്പിച്ച സിനിമകളും തിയേറ്ററുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള അവാർഡ് ചിത്രങ്ങൾ, ചിത്രാഞ്ജലി പാക്കേജിൽ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ എന്നിവയ്ക്ക് സർക്കാർ ഒ ടി ടിയിൽ ഗുണകരമാകും. കോവിഡ് ലോക്ഡൌൺ വന്നതിന് തൊട്ടു പിന്നാലെയാണ് സിനിമകൾ ഒ ടി ടി വഴി പുറത്തിറങ്ങാൻ തുടങ്ങിയത്. സമൂഹ മാധ്യമങ്ങൾക്ക് ഐ ടി പാർലമെന്ററി സമിതി സമൻസ് അയച്ചിരിക്കുകയാണ്. ഐ ടി നിയമ ഭേദഗതി വിഷയത്തിലാണ് സമൻസ് അയച്ചത്. രാജ്യത്ത് പുതിയ ഐ ടി നിയമ ഭേദഗതി നടപ്പാക്കുന്ന സാഹചര്യത്തിൽ തൽസ്ഥിതി വിവരം നേരിൽ ഹാജരായി വിവരിക്കാനാണ് സമൻസിലെ നിർദ്ദേശം. ശശി തരൂർ അധ്യക്ഷനായ ഐ ടി പാർലമെന്ററി സമിതിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഫേസ്ബുക്ക്, ഗൂഗിൾ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പാർലമെന്ററി സമിതി സമൻസ് അയച്ചിട്ടുണ്ട്. പക്ഷേ കോവിഡ് വ്യാപനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നേരിട്ട് ഹാജരായി വിവരങ്ങൾ വിശദീകരിക്കുക സാധ്യമല്ലെന്നും ഓൺലൈനായി ഹാജരാകാമെന്നും ഫേസ്ബുക്ക് മറുപടി നൽകി. എന്നാൽ ഈ അറിയിപ്പ് സമിതി അംഗീകരിച്ചില്ല. ഫേസ്ബുക്കിനോട് നേരിട്ട് ഹാജരാകാൻ സമിതി കർശന നിർദ്ദേശം നൽകി. ഹാജരാകുന്ന ഉദ്യോഗസ്ഥർ വാക്സിൻ എടുത്തിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇക്കാര്യത്തിൽ യൂട്യൂബും ഗൂഗിളും വിസമ്മതം പ്രകടിപ്പിച്ചിട്ടില്ല. ക്ലബ് ഹൗസിന് വെല്ലുവിളിയേകാൻ ഓഡിയോ റൂമുമായി ഫേസ്ബുക്ക് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വോയിസ് ഓൺലി സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമായ ക്ലബ് ഹൗസിന് വെല്ലുവിളിയേകാൻ ഓഡിയോ റൂമുമായി ഫേസ്ബുക്ക്. ക്ലബ് ഹൗസും ട്വിറ്റർ സ്പേസും സജീവമായതോടെയാണ് ഫേസ്ബുക്കിന്റെ നീക്കം. ഫേസ്ബുക്കും മെസ്സഞ്ചറും ഉപയോഗപ്പെടുത്തി ക്ലബ് ഹൗസിന്റെ അതേ മാതൃകയിൽ ഓഡിയോ ചാറ്റ് രൂപത്തിലാണ് ഫേസ്ബുക്ക് ഓഡിയോ റൂം പ്രവർത്തിപ്പിക്കുന്നത്. ഓഡിയോ റൂമിന്റെ ആദ്യ ബീറ്റ് പരീക്ഷണ സെക്ഷൻ ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സുക്കർബർഗ് സഹപ്രവർത്തകരുമായി നടത്തി. ആദ്യ ഓഡിയോ റൂമിൽ ഫേസ്ബുക്കിലെ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സുക്കർബർഗ് സഹപ്രവർത്തകരുമായി ചർച്ച നടത്തിയത്. ഗൂഗിൾ ആപ്ലിക്കേഷനുകളിൽ എക്കാലവും പ്രശ്നക്കാരനായ ജോക്കർ ട്രബിൾസ് അഥവാ ജോക്കർ വൈറസ് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ക്വിക്ക് ഹീൽ സെക്യൂരിറ്റി ലാബുകളിലെ ഗവേഷകരാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ പുതിയ 8 ജോക്കർ മാൽവെയർ ലെയ്ഡേഴ്സ് ആപ്ലിക്കേഷനുകളെ കണ്ടെത്തിയത്. ആൻഡ്രോയിഡ് ഉപകരണങ്ങളെ നിരന്തരം ടാർഗറ്റ് ചെയ്യുന്ന ഏറ്റവും സ്ഥിരമായ വൈറസുകളിൽ ഒന്നാണ് ജോക്കർ വൈറസ്. ഓരോ കുറച്ചു മാസത്തിലും ഡാറ്റ മോഷ്ടിക്കുന്ന വൈറസുകൾ നിരന്തരം അതിന്റെ കോഡിംഗിൽ മാറ്റം വരുത്തിയോ നിർവഹണ രീതികളിൽ മാറ്റം വരുത്തിയോ ഗൂഗിളിന്റെ ഔദ്യോഗിക ആപ്ലിക്കേഷൻ സ്റ്റോറിലേക്ക് പ്രവേശിക്കുന്നു. ക്വിക്ക് ഹീൽ സെക്യൂരിറ്റി ലാബുകളിലെ ഗവേഷകർ പറയുന്നതനുസരിച്ച് SMS, കോൺട്രാക്ട് ലിസ്റ്റ്, ഡിവൈസ് വിവരങ്ങൾ, OTP കൾ എന്നിവ ജോക്കർ വൈറസുകൾക്ക് അതിവേഗത്തിൽ മോഷ്ടിക്കാൻ സാധിക്കും. അതിലുപരി ഉപയോക്താക്കളുടെ മൊബൈൽ ഡാറ്റ മോഷ്ടിക്കുന്നതിനും ജോക്കർ വൈറസുകൾക്ക് സാധിക്കും. വിവരം ലഭ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഗൂഗിൾ ഈ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഒരിക്കൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഉപയോക്താക്കൾ ഫോണിൽ നിന്നും പൂർണ്ണമായി അൺഇൻസ്റ്റാൾ ചെയ്യുന്നതുവരെ ജോക്കർ വൈറസുകൾ ഫോണുകളിൽ തുടർന്ന് മേൽപ്പറഞ്ഞ നടപടികൾ തുടരും. ഓക്സിലറി മെസ്സേജ്, ഫാസ്റ്റ് മാജിക് എസ്, MS, ഫ്രീ ക്യാം സ്കാനർ, സൂപ്പർ മെസ്സേജ്, എലമെന്റ് സ്കാനർ, ഗോ മെസ്സേജ്, ട്രാവൽ വാൾപേപ്പേഴ്സ്, സൂപ്പർ SMS എന്നിവയാണ് നീക്കം ചെയ്യേണ്ട 8 ആപ്ലിക്കേഷനുകൾ. 2013 ശേഷം ആദ്യമായി പ്രമുഖ ജോബ് സെർച്ച് വെബ്സൈറ്റായ ഗ്ലാസ് ഡോർ തയ്യാറാക്കിയ ലോകത്തിലെ മികച്ച 100 ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ പട്ടികയിൽ നിന്ന് ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗ് പുറത്തായി. അതത് സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ നൽകുന്ന റേറ്റിംഗ് അടിസ്ഥാനമാക്കിയാണ് ഗ്ലാസ് ഡോർ അവരുടെ സിഇഒ പട്ടിക തയ്യാറാക്കുന്നത്. 1000 ജീവനക്കാരിൽ കൂടുതലുള്ള കമ്പനികളെയാണ് പരിഗണിക്കുന്നത്. ഫേസ്ബുക്ക് ജീവനക്കാർക്കിടയിൽ ഗ്ലാസ് ഡോർ നടത്തിയ സർവേ അനുസരിച്ച് മാർക്ക് സുക്കർബർഗിന്റെ റേറ്റിംഗ് 2019 94 നിന്നും 2021 ആയപ്പോൾ 89% കുറയുകയായിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് 2020 പട്ടികയുണ്ടാക്കിയിരുന്നില്ല. 2013 ആദ്യമായി ഗ്ലാസ് ഡോർ അവരുടെ മികച്ച 100 സിഇഒ പട്ടിക തയ്യാറാക്കിയപ്പോൾ 99% റേറ്റിംഗോടെ സുക്കർബർഗായിരുന്നു മുന്നിൽ.
സിഇഒമാരിൽ ബോസ്റ്റൺ കൺസൾട്ട് ഗ്രൂപ്പിന്റെ റിച്ച് ലെസർ ആണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. അഡോബ് സിഇഒ ശാന്തനു നാരായൺ, MD ആൻഡേഴ്സൺ ക്യാൻസർ സെന്റേഴ്സിലെ പീറ്റർ പിസ്റ്റേഴ്സ്, സൗത്ത് വെസ്റ്റ് എയർലൈൻ സിഇഒ ഗാരി സി കെല്ലി, വിസയുടെ ആൽഫ്രഡ് എഫ് കെല്ലി ജൂനിയർ, മൈക്രോസോഫ്റ്റിന്റെ സത്യ നദല്ല തുടങ്ങിയവരാണ് 2 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചത്. US, കാനഡ, UK, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളെയാണ് സാധാരണ ഗ്ലാസ് ഡോർ സർവേയിൽ ഉൾപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഏതാനും മാസമായി പബ്ജി കളിക്കാനാകാതെ വിഷമിക്കുകയായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾ. എങ്കിലിതാ ഒരു സന്തോഷ വാർത്ത, പബ്ജി മൊബൈൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. പുതിയ ആപ്പ് പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. പുതിയ പേരിലും അല്പം മാറ്റങ്ങളോടെയുമാണ് പബ്ജിയുടെ തിരിച്ചുവരവ്. ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യ എന്നാണ് ഗെയിമിന്റെ പുതിയ പേര്. ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. നേരത്തെ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും അടുത്ത ദിവസത്തിൽ തന്നെ ഗെയിം ആപ്ലിക്കേഷൻ ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. OTP വെരിഫിക്കേഷൻ സംവിധാനത്തിലൂടെയായിരിക്കും ഇനി മുതൽ ആപ്പിലുള്ള പ്രവേശനം അനുവദിക്കുകയെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. കൗമാരക്കാരെ നിയന്ത്രിക്കാനാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് വിലയിരുത്തൽ. എന്നാൽ പുതിയ ആപ്ലിക്കേഷൻ അത്തരം മാറ്റങ്ങളൊന്നുമില്ല, പകരം ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് കാണാനാവുന്നത്. രക്തത്തിന്റെ നിറം പച്ചയായി മാറിയിട്ടുണ്ട്. പുതിയ അക്കൗണ്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ, ആയുധങ്ങൾ, ഗെയിം രീതി അടക്കം ബാക്കിയെല്ലാം പബ്ജിക്ക് സമാനം തന്നെയാണ്. ചൈനീസ് ആപ്ലിക്കേഷനുകൾക്കെതിരായ നടപടിയുടെ കൂട്ടത്തിലാണ് പബ്ജി ഇന്ത്യയിൽ നിരോധിക്കപ്പെടുന്നത്. നിരോധനത്തിന് പിറകെ ദക്ഷിണ കൊറിയൻ കമ്പനി ക്രാഫ്റ്റൺ രംഗത്തെത്തി. ആപ്ലിക്കേഷൻ പുതിയ പേരിലും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളോടെയും വീണ്ടും അവതരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ശരീരഗന്ധത്തിൽ നിന്നും കൊറോണ വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന ഉപകരണം പരീക്ഷിച്ച് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ. കോവിഡ് അലാറം എന്നാണ് ശാസ്ത്രജ്ഞർ ഇതിനെ പറയുന്നത്. ശരീരഗന്ധത്തിൽ നിന്നും കൊറോണ വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന ഉപകരണം പരീക്ഷിച്ച് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ. കോവിഡ് അലാറം എന്ന ഉപകരണത്തിന് പിന്നിൽ ഡർഹാം സർവകലാശാല, ലണ്ടൻ സ്കൂൾ ഓഫ് ഹൈജീനിൻ ആൻഡ് ട്രോപ്പിക്കൽ മെഡിസിൻ എന്നിവിടങ്ങളിലെ ഗവേഷകരാണ്. കോവിഡ് അണുബാധയ്ക്ക് ഗന്ധമുണ്ടെന്നും വ്യക്തിയുടെ ശരീരത്തിലെ ദുർഗന്ധം സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ സെൻസറുകൾക്ക് കണ്ടെത്താനാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. സീലിംഗിൽ ഘടിപ്പിക്കുന്ന ഉപകരണം മുറിയിൽ കോവിഡ് ബാധിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ 15 മിനിറ്റിൽ കണ്ടെത്തും. സ്രവ പരിശോധന ഇല്ലാതെ കോവിഡ് രോഗിയെ തിരിച്ചറിയാനാകുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. 98 മുതൽ 100% വരെ കൃത്യമായ ഫലമാണ് കോവിഡ് അലാറം പരീക്ഷണത്തിൽ നൽകിയതെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉടൻ ഉപയോഗത്തിൽ വന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കോവിഡ് കേസുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പ്രാദേശികമായി കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമായത് ആമസോൺ ഡെലിവറി ആപ്പിന്റെ പ്രവർത്തനം മിക്കയിടത്തും നിലയ്ക്കുന്ന അവസ്ഥയാണ് ഉണ്ടാക്കിയത്. കോവിഡ് കേസുകൾ രാജ്യത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അൺലോക്ക് പ്രക്രിയയുടെ ഭാഗമായി പല സംസ്ഥാനങ്ങളും ഇതിനോടകം തന്നെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ പ്രാദേശികമായി കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമായത് ആമസോൺ ഡെലിവറി ആപ്പിന്റെ പ്രവർത്തനം മിക്കയിടത്തും നിലയ്ക്കുന്ന അവസ്ഥയുണ്ടാക്കിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കർശന നിർദ്ദേശമുള്ളതിനാൽ ചിലയിടങ്ങളിൽ വിതരണത്തിന് തടസ്സം നേരിടുന്നുവെന്നാണ് ആമസോൺ വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ആവശ്യ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ആമസോൺ പറയുന്നത്. കേരളത്തിൽ പ്രാദേശിക നിയന്ത്രണങ്ങളും ലോക്ഡൌണുമാണ് ഉള്ളത്. അതിനാൽ തന്നെ ആമസോണിന്റെ വിതരണം എളുപ്പം നടക്കില്ല. ലോക്ഡൌൺ ഇളവിന് മുൻപ് ലഭിച്ച സാധനങ്ങൾ പോലും ഇപ്പോൾ ലഭിക്കുന്നില്ലെന്നും ഉപയോക്താക്കൾ പരാതി ഉയർത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നേരത്തെ കോവിഡ് ലോക്ഡൌൺ കാലത്ത് കേരളത്തിൽ എവിടെ നിന്നും സാധനങ്ങൾ ബുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് സാധ്യമാകുന്നില്ലെന്നാണ് പരാതി. അബുദാബിയിൽ ഗ്രീൻ പാസ് പ്രോട്ടോകോൾ നടപ്പായതിനു പിന്നാലെ UAE അൽ ഹുസൻ ആപ്പ് പണിമുടക്കിയിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ് UAE ദേശീയ ദുരന്ത നിവാരണ സമിതി. കോവിഡ് പ്രതിരോധത്തിന് രൂപപ്പെടുത്തിയ UAE ഔദ്യോഗിക ആപ്പായ അൽ ഹുസൻറെ പ്രവർത്തനത്തിൽ വന്ന തടസ്സം പരിഹരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടാണ് മിക്ക ഉപഭോക്താക്കൾക്കും ആപ്പിന്റെ പ്രവർത്തനം ലഭ്യമല്ലാതായി തുടങ്ങിയത്. തകരാർ പരിഹരിച്ച് ശനിയാഴ്ച വൈകിട്ടാണ് പ്രവർത്തനം പുനരാരംഭിച്ചത്. അബുദാബിയിൽ പൊതുപരിപാടിയിലും മാളുകളിലും ഹോട്ടലുകളിലും പ്രവേശിക്കാൻ ആപ്പിൽ തെളിയുന്ന ഗ്രീൻ പാസ് നിയമമാക്കിയതോടെ ഉപയോക്താക്കളുടെ എണ്ണം വർദ്ധിച്ചതാണ് തകരാർ വരാനുണ്ടായ സാഹചര്യം. ആപ്പ് പ്രവർത്തനം നിലച്ചതോടെ ഗ്രീൻ പാസ് മാനദണ്ഡം നിർത്തലാക്കിയിരുന്നു. ആപ്പിന്റെ അപ്ഡേറ്റ് പൂർത്തിയാക്കി എല്ലാ ഉപയോക്താക്കൾക്കും ആപ്ലിക്കേഷൻ സേവനത്തിന്റെ തുടർച്ച ഉറപ്പാക്കിയ ശേഷം ഗ്രീൻ പാസ് പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ശനിയാഴ്ച രാത്രി വരെ പുതിയ ഉത്തരവുകൾ ഇറങ്ങിയിട്ടില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ സർവീസുകൾക്ക് ഇന്ന് തടസ്സം നേരിട്ടു. SBIയുടെ ഇന്റർനെറ്റ് ബാങ്കിംഗ്, യോനോ, UPI ഉൾപ്പെടെയുള്ള സർവീസുകൾക്കാണ് ഇന്ന് തടസ്സം നേരിട്ടത്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ സർവീസുകൾക്ക് ഇന്ന് തടസ്സം നേരിടും. SBIയുടെ ഇന്റർനെറ്റ് ബാങ്കിംഗ്, യോനോ, UPI ഉൾപ്പെടെയുള്ള സർവീസുകൾക്കാണ് ഇന്ന് തടസ്സം നേരിടുക. SBIയുടെ ഡെപ്പോസിറ്റ് മെഷീനായ ADWMSൽ നിന്ന് പണം പിൻവലിക്കുന്നത് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ സാധ്യമാകില്ലെന്നും SBI അറിയിച്ചിട്ടുണ്ട്. SBIയുടെ അറിയിപ്പ് പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ 1:40 വരെയാണ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുക. SBIയിൽ വ്യാപകമായി തട്ടിപ്പ് നടക്കുന്നതിന് പിന്നാലെയാണ് SBI ADWMSൽ നിന്ന് പണം പിൻവലിക്കുന്നത് നിർത്തിവച്ചിരിക്കുന്നത്. എത്ര തുക നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എങ്ങനെയാണ് പണം തട്ടിപ്പ് നടന്നതെന്നും സംബന്ധിച്ചിട്ടുള്ള വിശദ അന്വേഷണം നടന്നുവരികയാണ്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റായ www.realnewskerala.com സന്ദർശിക്കുക. നന്ദി.